ഹായ് ഓൾ, എക്സാം അടുത്ത് വന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമുക്ക് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഒന്ന് ശ്രദ്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ദിസ് ഈസ് യൂസ്ഡ് ടു ചേഞ്ച് ദ ഡയറക്ഷൻ ഓഫ് ഡ്രെയിനേജ് ലൈൻ. ഷൂ ബെൻഡ്, ഇൻസ്പെക്ഷൻ ചേംബർ, വെൻറ്റ് കൗൾ, ഓൾ ഓഫ് ദിസ്. ഇൻസ്പെക്ഷൻ ചേംബറാണ് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഹൊറിസോണ്ടൽ ലെവൽ ഓഫ് വാഷ് ബേസിൻ ചെക്ക്ഡ് ബൈ. എന്തുകൊണ്ടാണ് ചെക്ക് ചെയ്യുക? സ്പിരിറ്റ് ലെവൽ കൊണ്ടാണ് ചെക്ക് ചെയ്യുക. In office building, requirement of one water closet for every. ഇത് ഒരു ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. എവരി 20 മെയിൽ പേഴ്സൺ ആണ്. ഇൻ ഓഫീസ് ബിൽഡിംഗ് യൂറിനൽസ് ആർ റിക്വയർഡ് ഫോർ. അപ്പോൾ യൂറിനൽസ് ആണെങ്കിൽ 1 for 7 to 20 പേഴ്സൺ ആണോ, 5 to 10 പേഴ്സൺ ആണോ, 7 to 20ക്ക് 2 ആണോ എന്നുള്ളതുണ്ട്. 5 to 10 2 for 5 to 10 ആണോ, 1 for 7 to 20 പേഴ്സൺസ് ആണ്. സ്റ്റാൻഡേർഡ് പൈപ്പ് ഫിറ്റിങ്സ്. അപ്പോൾ പൈപ്പ് ഫിറ്റിങ്സ് ആണെങ്കിലോ ഇതൊക്കെ ഓഫീസുകളുടെ കേസിൽ 1 for every 25 പേഴ്സൺ ആണ്. 100 ആളുണ്ടെങ്കിൽ 4 പൈപ്പ് ഫിറ്റിങ്സ് ആവശ്യമാണ്. പൈപ്പ് ഫിറ്റിങ്സ് ആർ യൂസ്ഡ് ഫോർ ഡീവിയേഷൻ അറ്റ് 90 ഡിഗ്രി ഓഫ് പൈപ്പ് ലൈൻ. അതുകൊണ്ട് ഇതിനകത്ത് ബെൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ബെൻഡ് കൂടി റെഡിയാണ്. അപ്പോൾ അതിൻ്റെ ട്രൂ ആൻസർ വരുന്നത് ബോത്ത് എ ആൻഡ് ബി ആണ്. 57ാമത്തെ ചോദ്യം, ടി ജോയിൻറ്റ് ഹെൽപ്സ് ദ പൈപ്പ് ലൈൻ ടു ബ്രാഞ്ച് അറ്റ്. എത്രയിലാണ് ബ്രാഞ്ച് ചെയ്യാൻ പറ്റുക? 45, 90, 60, 120. എത്രയിലാണ് ബ്രാഞ്ച് ചെയ്യുക? 90 ഡിഗ്രിയിലാണ് ബ്രാഞ്ച് ചെയ്യുക. ദിസ് ഫിറ്റിംഗ് ഈസ് യൂസ്ഡ് ടു ചേഞ്ച് ദ ഡയമീറ്റർ ഓഫ് പൈപ്പ്. ഡയമീറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ് ഉപയോഗിക്കുക? റെഡ്യൂസിങ് ടി ആണോ, ടി ആണോ, റെഡ്യൂസർ ആണോ, ഓൾ ഓഫ് ദീസ് ആണോ? ടി ഡയമീറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ? ടി ഡയമീറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് റെഡ്യൂസിങ് ടിയും ഡയമീറ്റർ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റില്ല. റെഡ്യൂസറാണ് ആൻസർ. റെഡ്യൂസർ മെയിൻലി യൂസ്ഡ് ഇൻ ഹൊറിസോണ്ടൽ പൊസിഷൻ. എന്താണ് ഹൊറിസോണ്ടൽ പൊസിഷനിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന റെഡ്യൂസർ ഏതാണ്? കോൺസെൻട്രിക് ആണോ, എക്സെൻട്രിക് ആണോ? അപ്പോൾ കോൺസെൻട്രിക് റെഡ്യൂസറാണ് ഹൊറിസോണ്ടൽ പൊസിഷനിൽ ഉപയോഗിക്കുന്ന റെഡ്യൂസർ. ഇതാണ് കോൺസെൻട്രിക്. ഫിറ്റിംഗ് ആർ യൂസ്ഡ് ഫോർ ക്ലോസിംഗ് ദ എൻഡ് ഓഫ് പൈപ്പ് ഹാസ് എക്സ്റ്റേണൽ ത്രെഡ്. പൈപ്പ് ഹാസ് എക്സ്റ്റേണൽ മെയിൽ ത്രെഡ് എന്നാണെങ്കിൽ അതിൻ്റെ ആൻസർ ക്യാപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ഇതേപോലെ തന്നെ ഒരു ഡൗട്ടിങ് ക്വസ്റ്റ്യൻ വരാറുള്ളത് ക്ലോസിങ് എൻഡ് ഓഫ് പൈപ്പ് വിച്ച് ഹാസ് എക്സ്റ്റേണൽ ത്രെഡ് എന്നാണ്. അപ്പോൾ ഫിറ്റ് ചെയ്യുന്ന സാധനത്തിന് എക്സ്റ്റേണൽ ത്രെഡ് ആണെങ്കിൽ അത് പ്ലഗ് ആണ് ആൻസർ. ഇവിടെ പൈപ്പിനാണ് എക്സ്റ്റേണൽ ത്രെഡ് ഉള്ളത്, അതുകൊണ്ട് ക്യാപ്പാണ് ആൻസർ വരിക. ഇതൊരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്. വിച്ച് ഫിറ്റിംഗ് ആർ യൂസ്ഡ് ഇൻ പൈപ്പ് ലൈൻ ടു ഡിസ്മാൻറ്റിൽ ആൻഡ് റിപ്പയർ. ഏത് ഫിറ്റിംഗ് ആണ് ഉപയോഗിക്കുക? യൂണിയനാണ് ഡിസ്മാൻറ്റിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഗേറ്റ് വാൾവ് ഡിനോട്ടഡ് ബൈ ദീസ് സിമ്പിൾസ്. ഗേറ്റ് വാൾവിൻ്റെ സിമ്പിൾ എന്ന് പറയുന്നത് ഏതായിരുന്നു? ഇതാണ് ഗേറ്റ് വാൾവിൻ്റെ സിമ്പിൾ വരുന്നത്. ഗേറ്റ് വാൾവിൻ്റെ ഗ്ലോബ് വാൾവ് ആണെങ്കിൽ ഇവിടെ ഒരു റൗണ്ട് കൂടി വരും. അപ്പോൾ ചെക്ക് വാൾവിൻ്റെ സിമ്പിൾ വരുന്നത് ഇങ്ങനെ ഒരു ഡയറക്ഷനിലേക്ക് മാത്രം ആരോ ഉള്ളതാണ് ചെക്ക് വാൾവ് വരുന്നത്. ഈസ് യൂസ്ഡ് ഫോർ ബെൻഡിങ് മോർ ദാൻ 40 mm സൈസ്. മോർ ദാൻ 40 mm സൈസ് ആണെങ്കിൽ ഹൈഡ്രോളിക് തന്നെ യൂസ് ചെയ്യണം അല്ലേ? വലുതാണെങ്കിൽ എപ്പോഴും ഹൈഡ്രോളിക് ബെൻഡിങ് മെഷീൻ യൂസ് ചെയ്യണം. WS അബ്രിവേഷൻ ഡിനോട്ട്സ് ദ ഐറ്റം. ഏതാണ്? WS എന്നുള്ളത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? വാട്ടർ സോഫ്റ്റ്നറിനാണ് WS യൂസ് ചെയ്യുന്നത്. ദ പമ്പ് ഈസ് ഇൻസ്റ്റാൾഡ് ടു ഡ്രോ മോർ വാട്ടർ ഫ്രം ഡീപ്പ് വെൽ. അതിന് ഉപയോഗിക്കുന്ന പമ്പ് ഏതാണ്? മോണോ പമ്പുണ്ട്, എയർ ലിഫ്റ്റിൻ്റെ റെസിപ്രോക്കേറ്റിംഗ് എയർ ലിഫ്റ്റ് പമ്പാണ് ഡീപ്പ് വെല്ലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഹാൻഡ് പമ്പ് വൈഡ്ലി യൂസ്ഡ് ഇൻ ടൗൺ, വില്ലേജ് വെയർ വാട്ടർ ടേബിൾ 6 meter ഫ്രം ഗ്രൗണ്ട് ലെവൽ ആണെങ്കിൽ മാത്രമേ ഹാൻഡ് പമ്പ് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇൻ സാനിറ്ററി ഫിറ്റിംഗ് ദീസ് ആർ ദി അബ്ലൂഷൻ ഫിറ്റിംഗ്. വാഷ് ബേസിനാണോ, സിങ്ക് ആണോ, ബാത്ത് ടബ് ആണോ, ഓൾ ദീസ് ആണോ? ഏതാണ് അബ്ലൂഷൻ ഫിറ്റിംഗ് എന്ന് പറയുന്നത്? ബാത്ത് ടബ് ഫിറ്റ് ചെയ്യാം, സിങ്ക് ഫിറ്റ് ചെയ്യാം, വാഷ് ബേസിനും ഫിറ്റ് ചെയ്യാം. ഹൈറ്റ് ഓഫ് എ കിച്ചൺ സിങ്ക് ഫ്രം ദി ഫ്ലോർ ലെവൽ ഷുഡ് ബി. സിങ്ക് ആണെങ്കിൽ 90, വാഷ് ബേസിനാണെങ്കിൽ 70 അല്ലെങ്കിൽ 80. അപ്പോൾ കിച്ചൺ സിങ്കിൻ്റെ കേസിൽ 90 cm ആയിരിക്കണം ടോപ്പ് കേട്ടോ. level to top of the sink.
ബാർ യൂസ്ഡ് ഫോർ ഫ്ലഷിംഗ് വാട്ടർ ക്ലോസറ്റ് ആൻഡ് യൂറിനൽ ആഫ്റ്റർ യൂസ്. എന്താണ് ഉപയോഗിക്കുക? സിസ്റ്റം ഉണ്ട്, സ്പ്രേ ഉണ്ട്, ജെറ്റ് ഉണ്ട്, ഓൾ ഓഫ് ദീസ് ഏതും ഉപയോഗിക്കാം. അതുകൊണ്ട് ഓൾ ഓഫ് ദീസ് ആണ്. ഹൈറ്റ് ഓഫ് ദി ഹൈ ലെവൽ ഫ്ലഷിംഗ് സിസ്റ്റം. ഹൈ ലെവൽ ഫ്ലഷിംഗ് സിസ്റ്റത്തിൻ്റെ ഹൈറ്റ് 125 centimeter to top of pan and underside of the cistern. 125 centimeter from bottom of pan and underside of the cistern. Bottom of the pan അല്ല, top of the pan and underside of the cistern ആണ്. Height of low level flushing cistern from top of a pan underside. Low level flushing cistern ആണ്. Low level flushing cistern ആണെങ്കിൽ അവിടെ 30 centimeter ഹൈറ്റ് മതി. The cistern are fitted for flushing urinals. Urinals flushing high level, low level, automatic, all of this. Normally നമ്മൾ ഓട്ടോമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റംസ് ആണ് യൂറിനൽസിന് യൂസ് ചെയ്യാറുള്ളത്. കപ്പാസിറ്റി ഓഫ് ഓട്ടോമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റം. ഓട്ടോമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി 5 ലിറ്ററിൽ കൂടുതലായിരിക്കും. ദ സിസ്റ്റം ആർ ഫിറ്റഡ് ഫോർ യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റ്. യൂറോപ്യൻ വാട്ടർ ക്ലോസറ്റിന് ഫിറ്റ് ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ലോ ലെവലാണ്. സിസ്റ്റം ഫിറ്റഡ് ഫോർ ഇന്ത്യൻ ടൈപ്പ് വാട്ടർ ക്ലോസറ്റ് ഹൈ ലെവലാണ്. ഇന്ത്യൻ വാട്ടർ ക്ലോസറ്റിന്. അപ്പോൾ ഇന്ത്യൻ വാട്ടർ ക്ലോസറ്റിന് ഹൈ ലെവൽ, യൂറോപ്യന് ലോ ലെവൽ, യൂറിനൽസിന് ഓട്ടോമാറ്റിക്. വാഷ് ബേസിൻ ആർ മെയ്ഡ് ഓഫ് മെറ്റീരിയൽ. ഏതാണ്? വിട്രസ് ചൈനയാണ് വാഷ് ബേസിൻ മെറ്റീരിയൽ വരുന്നത്. The system are the collection and disposal of refuse, conservancy system, water carriage system, drainage system, both A and B. അപ്പോൾ ഇതിനകത്ത് ഡിസ്പോസിബിൾ ഓഫ് വേസ്റ്റ് ആണ് അല്ലേ, ഡ്രെയിനേജ് സിസ്റ്റം ആണ്. ദിസ് ടൈപ്പ് ഓഫ് ഡ്രെയിൻ സെലക്ഷൻ ഈസ് ഡിഫിക്കൽട്ട് ഫോർ ക്ലീനിങ്. ഏത് ആണ് ഡിഫിക്കൽട്ട് ഫോർ ക്ലീനിങ്? യു സെക്ഷൻ ഡ്രെയിൻ, സെമി സർക്കുലർ സെക്ഷൻ ഡ്രെയിൻ, റെക്ടാങ്കുലർ സെക്ഷൻ, സെമി സർക്കുലർ ഡ്രെയിൻ. ഏതാണ് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത്? റെക്ടാങ്കുലർ സെക്ഷനാണ് എപ്പോഴും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട്. കോർണറിൽ റീച്ച് ചെയ്യാൻ സാധിക്കില്ല. ദിസ് ടൈപ്പ് ഓഫ് ഡ്രെയിൻ സെക്ഷൻ ഈസ് ഡിഫിക്കൽട്ട് ഫോർ ക്ലീനിങ്. അതായതാണ് റെക്ടാങ്കുലർ സെക്ഷനാണ്. ഇനി പൈപ്പ് ബെൻഡ് കർവ് ഈസ് മെഷേർഡ് ഫ്രം. മെഷർ ചെയ്യുന്നത് എവിടെ നിന്നാണ്? കർവ് മെഷർ ചെയ്യുന്നത് ടൈപ്പ്, ടെംപ്ലേറ്റ്, ഗേജ്, ഓൾ ഓഫ് ദീസ്. ടൈപ്പ്, ടെംപ്ലേറ്റ്, ഗേജ്, ഓൾ ഓഫ് ദീസ്. ടെംപ്ലേറ്റിൽ നിന്നാണ് നമ്മൾ മെഷർ ചെയ്യുക. പൈപ്പ് ഈസ് യൂസ്ഡ് ഫോർ വാട്ടർ ഫ്ലോ, ഗ്യാസ് ഫ്ലോ, ലിക്വിഡ് ഫ്ലോ, ഓൾ ഓഫ് ദീസ്. പൈപ്പ് ബെൻഡിങ് ഈസ് ഡൺ ബൈ ഹിറ്റ് ദിസ് ഹാൻഡ് മെഷീൻ. ബെൻഡിങ് ഫിക്സ്ചർ ഉണ്ട്, ബെൻഡിങ് മെഷീൻ ഉണ്ട്, ടോങ്സ് ഉണ്ട്, ഓൾ ഓഫ് ദീസ് ഉണ്ട്. ഏതുകൊണ്ടാണ് ബെൻഡ് ചെയ്യുന്നത്? നമ്മൾ ബെൻഡിങ് ഫിക്സ്ചർ കൊണ്ടാണ് ബെൻഡ് ചെയ്യുന്നത്. പാർട്സ് ഓഫ് എ ബെൻഡിങ് ഫിക്സ്ചേഴ്സ് ആർ ഫ്രെയിം ഉണ്ട്, റോളർ, ബോത്ത് എ ആൻഡ് ബി, നൺ ഓഫ് ദീസ്. ഫിക്സ്ചറിന് ഫ്രെയിമും ഉണ്ട്, റോളറും ഉണ്ട് അല്ലേ, അതുകൊണ്ട് ബോത്ത് എ ആൻഡ് ബി ആണ്. ഡെപ്ത് ഓഫ് ട്രെഞ്ച് ഫോർ GI പൈപ്പിൻ്റെ ട്രെഞ്ചിൻ്റെ ഡെപ്ത് എത്രയാണ്? 60 സെൻറ്റിമീറ്റർ ആണ്. ഫോർ 15 mm GI പൈപ്പ് ക്ലാമ്പ് സ്പേസിംഗ് ഡിസ്റ്റൻസിങ് ഹൊറിസോണ്ടൽ. ക്ലാമ്പ് സ്പേസിംഗ് ഡിസ്റ്റൻസിങ് ഹൊറിസോണ്ടൽ വേറെയാണ്, വെർട്ടിക്കൽ വേറെയാണ്. അപ്പോൾ 15 mm ആണ് ഡിസ്റ്റൻസ്. ഓക്കെ, അതിന് 2 മീറ്ററാണ് ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ്. വിഡ്ത്ത് ഓഫ് ട്രെഞ്ച് ഫോർ PVC പൈപ്പ്. PVC പൈപ്പിൻ്റെ ട്രെഞ്ചിൻ്റെ വിഡ്ത്ത് പ്ലസ് 30 സെൻറ്റിമീറ്റർ പ്ലസ് ഔട്ട്സൈഡ് ഡയമീറ്റർ ആണ്. PVC പൈപ്പ് ലൈൻ ക്രോസ് എ റോഡ് ഓർ ഡ്രെയിൻ, ഇറ്റ് ഷാൾ ബി ത്രൂ എ. ഏതിൻ്റെ ത്രൂ ആണ് കൊടുക്കേണ്ടത്? അത് ഒരു GI പൈപ്പിനകത്തു കൂടെ PVC പൈപ്പ് ക്രോസ് ചെയ്യിക്കാൻ വേണ്ടി പാടുള്ളൂ റോഡൊക്കെ. സോൾവെൻറ്റ് വെൽഡഡ് PVC പൈപ്പ് ലൈൻസ് പ്രഷർ ടെസ്റ്റ് ഷുഡ് നോട്ട് ബി ടേക്കൺ ബിഫോർ 24 hours. And horizontal supporting distance for 20 mm PVC pipe. Horizontal distance for 20 mm pipeline. For 20 mm ആകുമ്പോൾ 500 ആണോ 700 ആണോ എന്നാണ്. 700 ആണ് വരിക. 700 ആണ് 20 mm വരിക. വെർട്ടിക്കൽ സപ്പോർട്ടിംഗ് ഡിസ്റ്റൻസ് ഫോർ 20 mm PVC പൈപ്പിന് ഈസ് ടൈം ദ ഹൊറിസോണ്ടൽ. ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആണെങ്കിൽ എത്രയാണ് വരിക? ഹൊറിസോണ്ടൽ ആണെങ്കിൽ ഇത് ഹൊറിസോണ്ടലാണ്. ഈ വെർട്ടിക്കൽ ആണെങ്കിൽ എത്ര ഇരട്ടിയാണ് വരിക? ഹൊറിസോണ്ടലിനേക്കാളും എത്ര ഇരട്ടിയാണ് വരിക എന്നുള്ളതാണ്. 1.5 times ആണ്.
ഹാർഡ് കോപ്പർ പൈപ്പ് ഈസ് യൂഷ്വലി അവൈലബിൾ ഇൻ സ്ട്രെയിറ്റ് ലെങ്ത് ഓഫ് ഹാർഡ് കോപ്പർ പൈപ്പ് അവൈലബിൾ ഇൻ സ്ട്രെയിറ്റ് ലെങ്ത് ഓഫ് 5 to 6 മീറ്റർ ആണ്. 5 to 6 മീറ്റർ ആണ്. നമ്മുടെ PVC പൈപ്പും JI പൈപ്പും കിട്ടുന്ന അതേ റേഞ്ച്. സി പൈപ്പ് സ്റ്റാക്ക്ഡ് ഇൻ ഷേപ്പ്. സി പൈപ്പ് ഏത് ഷേപ്പിലാണ് സ്റ്റാക്ക് ചെയ്യുക? പിരമിഡ്, സ്ക്വയർ, സിലിണ്ടറിക്കൽ ആൻഡ് നൺ ഓഫ് ദീസ്. സി പൈപ്പ് പക്ഷേ പിരമിഡ് ടൈപ്പിലാണ് സ്റ്റാക്ക് ചെയ്ത് വെക്കുക. പിന്നെ മിനിമം സൈസ് ഓഫ് എ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ് എത്രയാണ്? മിനിമം സൈസാണ് ചോദിച്ചിരിക്കുന്നത്. മിനിമം സൈസ് വരുമ്പോൾ 150 mm ആണ് മിനിമം സൈസ് വരുന്നത്. ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൻ്റെ പൈപ്പിൻ്റെ സൈസാണ്. ആൻഡ് എക്സ്ട്രാ ഡെപ്ത് കെപ്റ്റ് ഷുഡ് ബി പ്രൊവൈഡഡ് ഇൻ ട്രെഞ്ച് ഫോർ AC പൈപ്പ് ജോയിനിങ് ടു അക്കോമഡേറ്റ് സോക്കറ്റ്. 50 mm, 75, 100, 150. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 100 mm ആണ്. WC സ്റ്റാൻഡ് ഫോർ എന്താണ്? വാട്ടർ ക്ലോസറ്റ്, വാഷ് ക്ലീനർ, വാട്ടർ കളക്ടർ, W വാട്ടർ ക്ലോസറ്റ് ആണല്ലേ. ഇനി HB സ്റ്റാൻഡ് ഫോർ ഹോട്ട് ബിപ്പ്, ഹോസ് ബിപ്പ്. ഏതാണ്? ഹോട്ട് ബാത്ത്, ഹോസ് ബിപ്പാണ്. ഇനി 110ാമത്തെ ക്വസ്റ്റ്യൻ. റെയിൻ വാട്ടർ പൈപ്പ് ഷാൾ ബി ഫിക്സഡ് ടു ഹോൾ സൈഡ്, എക്സ്റ്റേണൽ വാൾ, ഇൻറ്റേർണൽ വാൾ, ബോത്ത് A and B, നൺ ഓഫ് ദിസ്. അതാണ് എക്സ്റ്റേണൽ വാളിലാണ് റെയിൻ വാട്ടർ പൈപ്പ് ഫിക്സ് ചെയ്യേണ്ടത്. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ അടുത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് കാണാം. താങ്ക് യു.